ഞാൻ എന്റെ ഭാര്യയെ സമ്മതമല്ലാതെ അവളായിട്ട് ബന്ധപ്പെട്ടതും ഞാൻ എന്റെ അയൽവാസിയുടെ ഒരു വീട്ടിലൊരു പെൺകുട്ടിയെ സമ്മതമല്ലാതെ ബന്ധപ്പെടുന്നത് എനിക്ക് തുല്യല്ലേ? അതെങ്ങനെ തുല്യാവുന്നത്? രണ്ടു കൺസെന്റ് രണ്ടു റേപ്പല്ലേ? അല്ല, എന്റെ ഭാര്യ കൺസെന്റ് ഒന്നുമില്ല, ഞങ്ങള് വിവാഹ ബന്ധമുള്ളതാണ്, അവള് സമ്മതിച്ചില്ല. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ തന്നെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ അവസരമുണ്ട്. നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി പറയാനുള്ള ചോദ്യം ചെയ്തില്ല. ഫോളോയിങ് ഭാര്യയെ റേപ്പ് ചെയ്യുന്നു, ഭാര്യയ്ക്ക് താല്പര്യമില്ല, എനിക്ക് വയ്യ എന്ന് പറയുന്നു, അല്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. ഫോളോയിങ് ഭാര്യയെ റേപ്പ് ചെയ്യുന്നു, അത് റേപ്പല്ലാണെന്നാണല്ലോ, അത് റേപ്പല്ലാന്നാണല്ലോ, അല്ല റേപ്പാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എനിക്കത് റേപ്പല്ല എന്നാണ് ഫോളോയിങ് പറയുന്നത്. അതല്ല ചോദ്യം. അല്ല അല്ല അല്ല, അതല്ല ചോദ്യം. എന്റെ ഭാര്യയുടെ സമ്മതമല്ലാതെ ഞാൻ അവളുമായിട്ട് ഇന്ന് രാത്രി ബന്ധപ്പെട്ടു. അത് അത് കാരണം എന്താണ്? അവളുടെ സമ്മതമല്ല, അതുകൊണ്ട് അതിനെ റേപ്പ് എന്ന് വിളിക്കുന്നു. അയൽവാസി ആയിട്ടുള്ള ഒരു അയൽവാസി ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ അവളെ സമ്മതമല്ലാതെ ഞാൻ അവളുമായിട്ടും ബന്ധപ്പെട്ടു. ഇത് രണ്ടും നിങ്ങളുടെ കണക്കിൽ ലീഗലി ഇനി ഇന്ത്യൻ നിയമത്തിന് മുമ്പിലാണോ? നിങ്ങളുടെ കണക്കിൽ ഇത് രണ്ടും തുല്യല്ലേ? ഓക്കെ, രണ്ടും തുല്യല്ല, അതാണ് പറഞ്ഞു വരുന്നത്. മനസ്സിലാക്കിയാൽ മതി. ഏതാണ് കൂടുതൽ ഭയാനകം? ഒന്നും മിണ്ടായിരിക്കും ചങ്ങാതെ. ഒന്ന് മാരിറ്റൽ റേപ്പ് എന്ന് പറയും. കല്യാണം കഴിച്ചയാളെ ഭാര്യയെ റേപ്പ് ചെയ്യുന്നതിന് മാരിറ്റൽ റേപ്പ് എന്നാണ് പറയുക. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കല്യാണം കഴിക്കാത്ത ആളെ റേപ്പ് ചെയ്യുന്നതിന് റേപ്പ് എന്ന് പറയും, സാധാ റേപ്പ്. ഇപ്പൊ ഫോളോയിങ് വ്യത്യാസം മതി. ഫോളോയിങ് സ്വന്തം ഭാര്യയുടെ സമ്മതം കൂടാതെ ബലമായിട്ട് റേപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന് മാരിറ്റൽ റേപ്പ് എന്ന് പറയും. അപ്പൊ ഫോളോയിങ് പറയുന്നത് മാരിറ്റൽ റേപ്പ് ഈസ് പെർമിറ്റഡ് ഇൻ ഇസ്ലാം. ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് സ്വന്തം ഭാര്യയെ ബലമായിട്ട് സംഘിക്കാം, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യാം, നോ ഇഷ്യൂ. കാരണം അത് ഞങ്ങളുടെ അവകാശം. ഓക്കെ ഓക്കെ. ഇനി രണ്ടാമത്തെ കാര്യം, അയൽപ്പക്കത്തുള്ള പെൺകുട്ടിയെ ഫോളോയിങ് റേപ്പ് ചെയ്യുന്നു, അതും ഈ റേപ്പ് തമ്മിൽ എന്താണ് വ്യത്യാസം? ആ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന്, ഫോളോയിങ്ങിന്റെ ആയിട്ടൊരു വിവാഹ കരാറിലുള്ള ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുമ്പോൾ അത് മാരിറ്റൽ റേപ്പാണ്. മറ്റേത് കരാറൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സ്ത്രീയായിട്ട് റേപ്പ് ചെയ്യുന്നു, അത് വേറൊരു തരം റേപ്പാണ്. രണ്ട് റേപ്പ് തന്നെയാണ്. ഓക്കെ, രണ്ടു റേപ്പാണ്. ഏതാണ് കൂടുതൽ പ്രശ്നം? ഏതാണ് ആ ചോദ്യം? ആ കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം. കൂടുതൽ പ്രശ്നം, രണ്ട് പ്രശ്നം രണ്ടും സെയിം ആണ്. അതാണ്, അത് കിട്ടിയാൽ മതി. പ്രശ്നമാണെന്ന് പറഞ്ഞത് രണ്ടും റേപ്പാണ്, പ്രശ്നമാണ്. റേപ്പ് ചെയ്യാൻ പാടില്ല, രണ്ടും പ്രശ്നം, അത്രേ ഉള്ളൂ. ഒരു മിനിറ്റ് മനസ്സിലായി, ഒരു മിനിറ്റ് ഫോളോയിങ്. പ്രായപൂർത്തിയെത്തിയ ഒരു സ്ത്രീയെ, അയൽപക്കത്തുള്ള സ്ത്രീയെ ഫോളോയിങ് റേപ്പ് ചെയ്യുന്നു. പ്രായപൂർത്തി എത്താത്ത 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഫോളോയിങ് റേപ്പ് ചെയ്യുന്നു. രണ്ടും ഒരേ ഗ്രേഡാണോ ഫോളോയിങ്? പ്രായപൂർത്തി എത്താത്ത ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ശാരീരിക വളർച്ച പോലും അതിന് എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ അത് വേറെ എന്തോ ഒരു സംഭവം കൂടിയാണ് അതിന്റെ കൂടെ, എന്തോ രോഗം കൂടി ഉണ്ടാവും അയാൾക്ക്. ഓക്കെ, അപ്പൊ വ്യത്യാസം എന്താന്ന് മനസ്സിലായില്ലേ? ഫോളോയിങ്ങിന് ബലാത്സംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യത്തിലേക്ക് വരട്ടെ, എന്റെ ചോദ്യത്തിലേക്ക് വന്നിട്ടില്ല. ഞാനാണ് മറുപടി പറയാനുള്ളത്. അതിന്റെ അടിയിൽ നിങ്ങൾ രണ്ടാളും കേറിയതാണ്. ഞാൻ ഒരു മിനിറ്റ് ഫോളോയിങ് ഫോളോയിങ് ഒരു മിനിറ്റ്. അയൽപ്പക്കത്തുള്ള പ്രായപൂർത്തിയായ സ്ത്രീയെ ഫോളോയിങ് റേപ്പ് ചെയ്യുന്നത് റേപ്പാണ്. പ്രായപൂർത്തി എത്താത്ത ഒരു കുഞ്ഞിനെ റേപ്പ് ചെയ്യുന്നതും റേപ്പാണ്. ഫോളോയിങ് സ്വന്തം ഭാര്യയുടെ സമ്മതം ഇല്ലാതെ ബലമായിട്ട് റേപ്പ് ചെയ്യുന്നതും റേപ്പ് തന്നെയാണ്. ഇത് മൂന്നും റേപ്പാണ്. ഫോളോയിങ്ങിന്റെ അഭിപ്രായത്തിൽ ഗ്രേഡിൽ വ്യത്യാസമുണ്ട്, അതേ ഞങ്ങളും പറയുന്നുള്ളൂ. ഗ്രേഡിൽ ലേശം വ്യത്യാസം വരും, പക്ഷേ മൂന്നും ഫോളോയിങ് എന്ന് പറയുന്ന ഊള ചെയ്യുന്ന റേപ്പാണ്. ഓക്കെ, ഇനിയിപ്പോ സമ്മതത്തോടു കൂടി പറയണം. ഞാൻ എന്റെ ഭാര്യയുമായി സമ്മതത്തോടു കൂടി ബന്ധപ്പെടാം. സമ്മതം ഇല്ലാത്തതാണ് ഇവിടെ റേപ്പ് ആവാൻ കാരണം. എന്റെ ഭാര്യയുമായിട്ട് ഞാൻ സമ്മതത്തോടു കൂടി ബന്ധപ്പെടുകയാണ്. തോട്ട അയൽവാസിയായ യുവിനവാസിന്റെ ഭാര്യയുമായിട്ട് അവൻ അറിയാതെ അവളുടെ സമ്മതത്തോടു കൂടി ബന്ധപ്പെടുകയാണ്. ഇത് രണ്ടും തുല്യമാണോ? അത് രണ്ടും തുല്യമല്ല. കാരണം ഫോളോയിങ്ങിന് ഫോളോയിങ്ങിന്റെ ഭാര്യയുമായിട്ട് ഒരു കോൺട്രാക്ടിൽ എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് പ്രകാരം ഫോളോയിങ്ങിന് അത് സാധാരണ ലൈംഗിക ബന്ധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊരാളുമായിട്ട് കോൺട്രാക്ട് ഉള്ള ഒരാളുമായിട്ട് ആ കോൺട്രാക്ട് വയലേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഫോളോയിങ് ചെയ്യുന്ന തെറ്റും കൂടിയാണ്. യുവിയുടെ ഭാര്യ അല്ലെങ്കിൽ ആരുടെ ഭാര്യയാണെങ്കിലും അയാൾ ചെയ്യുന്ന തെറ്റുമാണ്. ഈ മൊറാലിറ്റി നിങ്ങൾക്ക് മതത്തിൽ നിന്ന് കിട്ടിയതാണോ യുക്തിവാദത്തിൽ നിന്ന് കിട്ടിയതാണോ? അവർ ബോധത്തിൽ, സാമാന്യ ബോധം, സാമാന്യ ബോധത്തിൽ, സ്വതന്ത്ര ചിന്തയിൽ ഇങ്ങനെയൊന്നും ഉണ്ടോ? സ്വതന്ത്ര ചിന്തയില് കിട്ടാം, കിട്ടും കിട്ടും, കുഴപ്പമുണ്ടോ? അതാണ് സ്വതന്ത്ര ഇന്ത്യയിൽ, അതാണ് അവിടെ സഫറിങ് കൂടും. സഫറിങ് കോൺട്രാക്ട്,
കെട്ടുപാടുകളൊക്കെ പൊട്ടിക്കുന്നതല്ലേ സ്വാതന്ത്ര്യം? അത് അത് നീ നീ ഉസ്താദമാരെ സ്വാതന്ത്ര്യം എന്താ പറഞ്ഞതുകൊണ്ടാണ് അതിന് പ്രശ്നമുള്ളത്. നമ്മള് നമ്മള് ഈ ഈ ലൈംഗിക കേസിൽ മാത്രമല്ല, ഞമ്മൾ പറഞ്ഞു മുഴുവനാകട്ടെ, പറഞ്ഞു മുഴുവനാകട്ടെ, ഞാനും അദീപും തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ട് എന്ന് വിചാരിക്കും. സോഹ പറഞ്ഞു മുഴുവനാകട്ടെ, ആ കോൺട്രാക്ട് ആരെങ്കിലും ഒരാൾ മറ്റാൾ അറിയാതെ വയലേറ്റ് ചെയ്യുന്നെങ്കിൽ ആ കോൺട്രാക്ടിലുള്ള രണ്ടാമത്തെ പാർട്ടിക്ക് അതെന്തുണ്ട്? സഫറിംഗ് ഉണ്ടാക്കുന്നുണ്ട്. എന്റെ കോൺട്രാക്ട് ഒരു വഞ്ചന, ഒരു വഞ്ചന കുറ്റമാണ്. അങ്ങനൊരു കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറഞ്ഞാല്ലേ, ചോദ്യങ്ങൾ ചോദിക്കാൻ സോഹന് ബ്ലിങ്ക് ചെയ്യാം, സോഹനിലേക്ക് വരും. ആ ഇവിടെ ഈ രണ്ട് കോൺട്രാക്ട് വയലേഷൻ എന്ന് പറഞ്ഞ സാധനമാണ്. കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വെർബൽ കൊണ്ടുപോയി, നമ്മൾ രണ്ടാളും ഇഷ്ടപ്പെട്ട രണ്ടാളുകൾ ഒരുമിച്ച് തന്നെ, നമ്മൾ മോണോഗാമി ഇഷ്ടപ്പെടുന്ന രണ്ടാളുകളാണെന്ന് വിചാരിക്കുക, ലിവിങ് ടുഗദർ ആണെന്ന് തന്നെ കൂട്ടുക. മോണോഗാമി ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മൾ എന്താണ് രണ്ടാളുടെ താല്പര്യം അങ്ങോട്ടും ഇങ്ങോട്ട് പരസ്പരം മനസ്സിലാക്കിയിട്ട് രണ്ട് പേരുകൾ മോണോഗാമി, പിന്നെ നമ്മളതാ എക്സ്ക്ലൂസീവ് ആയിട്ടാണ് ഞങ്ങളെ ബന്ധം എന്ന രീതിയിൽ നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മൾ ലിവിങ് ടുഗദർ താമസിക്കുന്ന ഏരിയ എക്സ്ക്ലൂസീവ്ലി, അത് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ പറഞ്ഞു വെച്ചതാണെങ്കിൽ അവിടെ ഒരാൾ വയലേറ്റ് ചെയ്യുന്നത് മറ്റാളെ സംബന്ധിച്ചോളം എന്താണ്? അയാൾ ആഗ്രഹിക്കുന്നത് മോണോഗമിയാണ്, മറ്റാൾ ചിലപ്പോൾ പോളിഗമി ആണെങ്കിൽ ആദ്യം പറയണം, അപ്പൊ മറ്റാൾക്ക് താല്പര്യമില്ല, എനിക്ക് പോളിഗമിയോട് താല്പര്യമുള്ള, ചിലപ്പോൾ പോളിഗമി താല്പര്യമുള്ള ആളുകളുണ്ടാവും. ഇവിടെ മോണോഗമിയാണ് താല്പര്യം എന്നുള്ള രീതിയിൽ രണ്ടാൾ തമ്മിൽ കോൺട്രാക്ട് ഉണ്ടെങ്കിൽ ആ കോൺട്രാക്ടിൽ മറ്റാൾ വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കോൺട്രാക്ടിന്റെ വയലേഷൻ. കോൺട്രാക്ട് മീൻസ് എഴുതി ഒപ്പിട്ട കോൺട്രാക്ട് അല്ല, രണ്ടാൾ പറഞ്ഞു വെച്ചിട്ടുള്ള പരസ്പര സമ്മതം എന്നുള്ള സാധനത്തിന്റെ വയലേഷൻ ആണ് അത്. അത് യുക്തിപരമായിട്ട് എന്താണ് ഇനി ഞാൻ ചോദിക്കട്ടെ, യു വി കുറച്ച് മുമ്പ് എന്നോട് റൂമെന്ന് പറഞ്ഞിരുന്നു നിന്റെ ഭാര്യ, നിന്റെ ഭാര്യ ഉദാഹരണത്തിന് പറയട്ടല്ല, നിന്റെ ഭാര്യ അതുകൊണ്ടല്ല, ആരുടെ ഭാര്യ? മ്യൂട്ടാക്കല്ലേ, മ്യൂട്ടാക്കല്ല, ആരും മ്യൂട്ടാക്കുന്നു. മര്യാദക്ക് ഇനി ഫോളോ ആക്കി മര്യാദക്ക് വർത്തമാനം പറയാൻ പറ്റുമെങ്കിൽ മാത്രം. എന്താ ഞാൻ പറഞ്ഞു, എന്താ ഞാൻ താൽക്കാലം യുവിയുടെ ഭാര്യ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഓക്കെ വേണ്ട, സോഹ സോഹ യുക്തിവാദി, സോഹനെ കുറിച്ച് പറയാം. അതായത് സോഹൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, എന്താ സോഹന്റെ ഭാര്യ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, അവളുടെ മേലെ എനിക്ക് ഒന്നും നിർബന്ധിക്കാൻ വകുപ്പില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമല്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിൽ അവൾ മുന്നോട്ട് പോവാണെങ്കിൽ അത് അവളുടെ ഇഷ്ടമാണ്, അവളുടെ മേലെ എനിക്കൊരു അവകാശം ഇല്ലാന്ന്. ഇപ്പം സോഹൻ വന്നിട്ട് പറയുന്നു, നിനക്ക് എന്താ പറയാ, എന്റെ ഭാര്യ ഉള്ള ലൈംഗിക വിഷയത്തിൽ അവൾ ആരുമായിട്ടും ബന്ധപ്പെടാൻ പാടില്ല എന്നൊരു നിർബന്ധം എനിക്കുണ്ട്, ആ ലൈംഗിക വിഷയത്തിൽ അവൾക്ക് സ്വതന്ത്ര ലൈംഗികത ഞാൻ അനുവദിച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിലെ വിരോധാഭാസം കൊണ്ട് ശിയാബ്ഗ പറഞ്ഞു. അല്ല അത് അതാണ് ഇത് പറഞ്ഞുള്ള വ്യത്യാസം മനസ്സിലാവാത്തത്. ഇവിടെ രണ്ടു പേരും തുല്യമായിട്ടുള്ള സാധനമാണ്, ഒരാൾ ഒരാളുടെ മേലെ നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? നമ്മളൊരു സാധനം, നമ്മളൊരു എഗ്രിമെന്റിൽ എത്തുകയാണ് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്, രണ്ടാളും മോണോഗമി ആയിട്ട് ജീവിക്കണം എന്നുള്ള എഗ്രിമെന്റിലാണ് രണ്ടാളും എത്തുമെങ്കിൽ രണ്ടാളും ആ എഗ്രിമെന്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ആരുടെ മേലെ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഒരാൾക്ക് ഇനിയിപ്പോ ഒരാൾ പറയണം, ഇപ്പോ എനിക്ക് താല്പര്യമില്ല, എനിക്കിപ്പോ ഇനി മുതൽ പോളിഗാമിയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ആദ്യം പറയുന്നു നമ്മള് ഞാൻ കോൺട്രാക്ട് ഞാൻ എന്ത് ചെയ്യാണ് എനിക്ക് ഇനി മുതൽ, അപ്പൊ മറ്റാൾ പറയുന്നു ആ എനിക്ക് സമ്മതമല്ല, അതവിടെ ബന്ധം പിരിയ, അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? അതല്ലാതെ നീ നീ ഇതേ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. മറ്റാൾ പറയാണ് എന്നോട് ആ എനിക്ക് ഇനി പിന്നെ മോണോഗാമി ഇഷ്ടമല്ല, എനിക്ക് പോളിഗാമിയാണ് ഇഷ്ടം, നിങ്ങൾക്ക് സമ്മതമാണോ? ഇല്ല എനിക്ക് സമ്മതമില്ല, ഓക്കെ നമുക്ക് പിരിയ, അത്രേ ഉള്ളൂ. അവിടെ നിർബന്ധിക്കലില്ല, മനസ്സിലായില്ലേ? മറ്റ് നിർബന്ധം അവിടെ സ്വതന്ത്ര വ്യക്തികളാണ്, അതാണ് സ്വതന്ത്ര വ്യക്തികൾ എന്ന് പറഞ്ഞത്. അവിടെ അനുസരണക്കേട് കാണിക്കുമെന്ന് ആശങ്കിച്ചാൽ അവിടെ ഉപദേശിക്കുക, കിടപ്പറിൽ നിന്ന് വെടിയുക, തല്ലുക എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഇല്ല അവിടെ, മനസ്സിലായില്ലേ? അടിമയല്ല, അത്രയാണ് പറയുള്ളത്. ഓക്കെ, ഇവിടെ ഇവിടെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുകയാണ്, കൂടി ഒരു കൂടി എന്താ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോ അതിനു വേണ്ടിട്ട് മറ്റേയാളുടെ ഇഷ്ടം ഇയാളുടെ ഇഷ്ടം ഒക്കെ അവിടെ വിഷയമായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോ യു വി പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവൾക്ക് എന്തും ചെയ്യാം, മറിച്ച് ലൈംഗികപരമായിട്ടുള്ള കാര്യത്തിൽ ഒരാണിനെ അവളുടെ വിഷയത്തിൽ പങ്കെടുത്തു വെച്ചാൽ പാടില്ല, ബാക്കി എന്തും അവൾക്ക് ചെയ്യാം എന്നാണ് പറയുന്നത്. അതായത് പിന്നെ അവൾക്ക് നീ അതിനെ എടുക്കുകയും ചെയ്യുന്നുണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പൊ ഞങ്ങള് രണ്ടാളും ഒരുമിച്ച് നിയമിക്കുമ്പോ നമ്മൾ പറയുകയാണെന്ത്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുക, നമ്മളൊരു ഫ്ലാറ്റ് എടുക്കുകയാണ്, രണ്ടിൻ്റെയും വാടക നമ്മൾ ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണം, ഇത് നമ്മളൊരു കോൺട്രാക്ട് വെക്കുകയായിരിക്കുക. നാളെ പറയണുള്ളൂ എനിക്ക് വാടക കൊടുക്കാൻ പറ്റില്ല എന്നാൽ അത് പറ്റില്ല, നമ്മളൊരു കോൺട്രാക്റ്റിലെത്തിയാണ്, നമ്മളൊരു തീരുമാനത്തിലെത്തിയാണ്. ഇവിടെ മതപരമായുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള ബിലീഫ്, അത് എനിക്ക് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ എനിക്കത് പ്രശ്നമാണെന്ന് വിചാരിക്കുക. എനിക്ക് വരാവരും വിശ്വസിക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ആ ബന്ധം ഉപേക്ഷിക്കുക, എനിക്കത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ മോണോഗമി ആഗ്രഹിക്കുന്ന ആളാണ്,
മറ്റൊരാള് പോളിഗമി ആഗ്രഹിക്കുന്ന ആളാണെന്ന് വിചാരിക്കുക ഒരു സങ്കല്പത്തില്. അപ്പൊ അയാൾ പറയാണ്, അല്ല അയാൾ പോളി ആദ്യം മോണോഗാമാണെന്ന് പറഞ്ഞു, പിന്നെ ഒരു ദിവസം പറഞ്ഞു പോളിഗമിയാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു. എനിക്ക് ആ പോളിഗമി ആവുന്നതിൽ എനിക്ക് താല്പര്യം, എനിക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ ഞാൻ മോണോഗമി ആവുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ബന്ധം തുടരാം. അവിടെ ആ ഡിസഗ്രിമെന്റ് വരികയാണെങ്കിലാണ് പറഞ്ഞത് എന്ത്, ആ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് പിരിഞ്ഞു പോവാം, ഈ സ്വാതന്ത്ര്യമാണുള്ളത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരാൾ ഒരാളുടെ വിശ്വാസം, ഇപ്പൊ ഒരാള് ഞാനൊരു ഞാൻ ഇപ്പൊ ഒരു പിന്നെ വിശ്വാസിയാണ്, വേറെ എന്റെ ഭാര്യ പിന്നെ യുക്തിവാദിയാണെന്നുണ്ടെങ്കിൽ ഭാര്യ പറയണം നിങ്ങൾ വിശ്വാസിയായിരിക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല, എന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, ഈ വിഷയത്തിൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, നിങ്ങളുടെ ഇതിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല. അത് എഗ്രിമെന്റ് ആണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും എഗ്രിമെന്റ് ആണ്. മനസ്സിലായില്ല? അത് ഇടപെടുകയാണെങ്കിൽ, അത് താല്പര്യം ഇല്ലെങ്കിൽ ഓക്കെ പിരിയാം, ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളാണ്, അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് വിശാലമായി ചിന്തിക്കാൻ കഴിയണം. അത് ഇസ്ലാമിന്റെ ഈ പറഞ്ഞ ഈ ഹോളിലൂടെ നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. അത് അതിന്റെ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അതിലേക്ക് തന്നെയാണ് വരുന്നത്, ഞാനന്ന് അതിന്റെ വാലെ കെട്ടാൻ വേണ്ടിട്ടാണ്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും എന്താ പറയാ താല്പര്യപ്പെട്ട് പരസ്പരം വിട്ടുവീഴ്ച ചെയ്തതിൽ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവിടെ ഇനി ഈ സ്വതന്ത്ര ചിന്ത, സ്വതന്ത്ര ലൈംഗികത, യുക്തിവാദം, ഇതിന്റെയൊക്കെ പ്രത്യയശാസ്ത്രം അനുസരിച്ച് ഒരു ഒരു സ്ത്രീക്കും പുരുഷനും, ഇപ്പൊ നേരത്തെ തന്നെ ഓട്ടോ ഡിറക്ടർ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്, അതായത് അവൾക്ക് ഒന്നിൽ കൂടുതൽ ആളുകൾ താല്പര്യം ഉണ്ടെങ്കിൽ അത് അവളുടെ ഇഷ്ടമാണ്, ആ ഇഷ്ടത്തെ അംഗീകരിച്ചു കൊടുക്കുക, അത് അവരുടേതല്ലേ എന്ന് പറഞ്ഞിട്ട് അത്ര വിശാലമായ സംഭവത്തെയാണ് നമ്മൾ സ്വതന്ത്രം എന്താന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം ഈ സ്വതന്ത്ര ചിന്തകനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ മറ്റൊരു ഒരു പെണ്ണുമായിട്ട് വിവാഹം കഴിക്കുമ്പോൾ തൻ്റെ പ്രത്യയ ശാസ്ത്രം, തൻ്റെ പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന് അതിൻ്റെക്കാളും മേലെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വരെ മാറ്റി നിർത്തിക്കൊണ്ട് നീ ഒരു പുരുഷനുമായിട്ട് ബന്ധപ്പെടാനേ പാടുള്ളൂ, അങ്ങനെ എങ്കിലേ നീയുമായിട്ടുള്ള കരാറും നിലനിൽക്കൂ, ഞാൻ ഇങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ തന്റെ പ്രത്യയശാസ്ത്രത്തിന് എതിരാണ്. അത് ഒന്നൊരു പോയിന്റ്. പിന്നെ അതിന്റെ പുറമെ തന്റെ മനസ്സർ ഒരു മിനിറ്റ് നിക്ക്. ഒന്നാമത് ഈ ഇവിടെ എന്താ പറയുക, കഴിഞ്ഞ 3 വർഷമായിട്ട് സ്വാതന്ത്ര്യ ഇന്ത്യ യുക്തിവാദം എന്താന്ന് പറഞ്ഞിട്ട് ഫോളോയിങ് മനസ്സിലായിട്ടില്ല. ഫോളോയിങ് എടുത്ത് കൊണ്ടിരുന്ന ഒരു സ്വാതന്ത്ര്യ ഇന്ത്യ ഉണ്ട്, അതല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന കാര്യമോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യമോ. ഇത് ഫോളോയിങ്ങിന് ഏതെങ്കിലും മദർസേന്നോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നോ കിട്ടുന്ന സാധനമാണ്. ഫോളോയിങ് ആദ്യം ഈ സ്വാതന്ത്ര്യ ഇന്ത്യ പോലും യഥാർത്ഥമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഓട്ടോ പറഞ്ഞ കാര്യമൊക്കെ ഇതിനോട് കൂട്ടിക്കെട്ടാനായിട്ട് നോക്കുന്നത്. ഓട്ടോ പറഞ്ഞിട്ടുള്ള സ്വതന്ത്ര വ്യക്തികളുടെ കാര്യമാണ്. രണ്ടുപേര് വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടുപേരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആ കരാർ ലംഘിക്കുന്ന തരത്തിൽ ഒരു വ്യക്തിക്കും എന്താ എടുക്കാൻ പറ്റില്ല, ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റില്ല. കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു സ്വതന്ത്ര വ്യക്തി എന്ത് ചെയ്യുന്നു എന്നുള്ളത് കരാറിന് ശേഷമുള്ള വിഷയത്തെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പൊ ഫോളോയിങ് ആദ്യം നിൽക്കൂ. ഫോളോയിങ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാല് ഫോളോയിങ് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഫോളോയിങ് കുറെ ഒരു സ്ട്രോങ് ഫോളോയിങ്ങിന്റെ മാത്രമല്ല ഇസ്ലാമിസ്റ്റുകളുടെ എതിർത്തോണ്ടിരിക്കുകയാണ്. നിക്കട ഫോളോയിങ് നീ അത് അവസാനം ഉത്തരം മുട്ടിട്ട് ഒച്ചപ്പാട്ടുണ്ടാക്കുമ്പോഴാണ് പുറത്താക്കേണ്ടി വരുന്നത്. അദീപ് ഇപ്പൊ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദീപെ എന്താണ് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ. ഇനി പറയുമ്പോൾ ഫൈമ ഇടപെടുകയാണ്, ഞാൻ പറയട്ടെ. ഇവിടെ ഞാൻ പറഞ്ഞത് സ്വതന്ത്ര ചിന്താ പ്രത്യയശാസ്ത്രം അനുസരിച്ച് ഓരോ വ്യക്തികളും സ്വതന്ത്രരാണ്. അവരുടെ അവർ മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു ലൈംഗിക സുഖം അവർ ആസ്വദിക്കുക, അവരുടെ ഇഷ്ടമാണ്, അവർ ചെയ്തോട്ടെ, നിങ്ങൾ അവരതിൽ ഇടപെടണ്ട, അതിൽ അവർക്ക് വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ എന്നുള്ള അവരുടെ ആ ഒരു തിയറി അങ്ങനെയാണത്. പറയട്ടെ, മൂളി തരേണ്ട ആവശ്യമില്ല. ആ ഓക്കെ ഓക്കെ. അപ്പൊ ആ തിയറിയിൽ ഊന്നിക്കൊണ്ട് നിൽക്കുന്ന, ആ തിയറിയിൽ കുറിച്ച് എതിർക്കണ്ട എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ വിവാഹ ജീവിതം വരുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കിയിട്ട് ആ കോൺട്രാക്ടർ ഞങ്ങളെ പ്രത്യയശാസ്ത്രത്തെ മൊത്തത്തിൽ എന്താ എതിരാവുന്ന ഒരു കോൺട്രാക്ട് ആണ്. അതോടുകൂടി അപ്പൊ നിങ്ങൾ ഈ കോൺട്രാക്ടോട് കൂടി പിന്നെ ഈ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് മാറി എന്നാണോ പറയുന്നത്? അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ തടയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ സാധനത്തിന് എനിക്ക് താല്പര്യമില്ലെങ്കിൽ
അവിടെ തടയല്ലേ ചെയ്യുന്നത്. ആ ആ സാധനത്തിൽ നിന്ന് ആ കോൺട്രാക്ടിൽ നിന്ന് നമ്മൾ പിൻവലിയ മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ അവിടെ തടയേണ്ട കാര്യമില്ല. തടയാൻ ആ വ്യക്തിയുടെ അടിമ, ഈ ഞാനെന്ന വ്യക്തിയുടെ അടിമയല്ല മറ്റേ വ്യക്തി. അതാണ് വ്യത്യാസം. അടിമ ഉടമ ബന്ധമല്ല. ഒരു വ്യക്തിക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യം, ഇപ്പോഴത്തെ ആൾക്കാർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ താല്പര്യം ഇല്ലാത്താലും മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആ സ്വാതന്ത്ര്യമുള്ള സ്വാതന്ത്ര്യം. ഏയ്, ഇത് പറഞ്ഞു മുഴുവനാകട്ടെ, പറഞ്ഞു മുഴുവൻ. എനിക്കത് ബുദ്ധിമുട്ടുണ്ടോ? ഇത് അവിടെ ഒരാളുടെ അടിമ, ഒരാൾ ഇന്ന പറഞ്ഞ നിർബന്ധിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത് അത് കോൺട്രാക്ടിൽ വയലേഷൻ ആവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആ കോൺട്രാക്ടിൽ നിന്ന് പിന്നോട്ട് പോവാൻ ആർക്കും അവകാശമുണ്ട്? അത്രയേ ഉള്ളൂ. അവിടെ ഒരാൾ പറഞ്ഞത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് നീ റെസ്ട്ലെസ് ആവുന്നത്? എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ, ഇസ്ലാമിൽ ഒന്നും നടക്കാത്ത സങ്കല്പിക സാധനമാണിത്. കാരണം എന്താ, ഇസ്ലാമിലെ അടിമയെ അവകാശങ്ങളോ സ്വന്തം ഭാര്യയെ പോലും ഭീഷണിപ്പെടുത്തി ഭോഗിക്കാം, മലക്കുകൾ ശപിക്കുമെന്ന ഭീഷണി, അതല്ല ഇത്. മനസ്സിലായില്ലേ? അവർ ആളുകൾക്ക് പരസ്പര താല്പര്യവും സമ്മതവും ഉണ്ടെങ്കിൽ ഒരുമിച്ച് ജീവിച്ചാൽ മതി. ആരും കെട്ടിയിട്ടിട്ടല്ല ജീവിക്കുന്നത്. രണ്ട് പേരുകൾ പരസ്പരം, ഇപ്പൊ ഞാൻ രണ്ടാളുകൾ, ഞാനും വേറൊരാള്, നമ്മൾ ഹെട്രോസെക്ഷൽ ആയിട്ട് ജീവിക്കുന്നു. ഒരാൾ ബൈസെക്ഷൽ ആണെന്ന് വിചാരിക്കുക, അയാൾക്ക് തോന്നുന്നുണ്ട് ഞാൻ ഈ ഹെട്രോസെക്ഷൽ ലൈഫ് അവസാനിപ്പിക്കും, ഞാൻ ബൈസെക്ഷൽ, ഞാൻ വേറെ ഒരു ലെസ്ബിയൻ ആയിട്ട് ജീവിക്കാം എന്നുണ്ടെങ്കിൽ അയാൾ അത് ജീവിക്കാം. എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഇത് പിന്മാറിപ്പോവാം. അല്ലാതെ നീ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നിർബന്ധിക്കേണ്ട കാര്യമില്ല. കാരണം അതൊരു വേറെ വ്യക്തിയാണ്. അപ്പൊ അതിൽ ഞാൻ അതിൽ തുടരാൻ ഞാനെന്ന വ്യക്തിക്ക് താല്പര്യം ഇല്ലെങ്കിൽ എനിക്ക് പിന്മാറിപ്പോവാം, അത്രേ ഉള്ളു. ഇവിടെ നിർബന്ധം എന്ന് പറഞ്ഞ സാധനവും ഇല്ല. പ്രതീക്ഷ എന്തോയുടെ ഓഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ചിലർക്ക് ബിരിയാണി തിന്നാനാണ് ഇഷ്ടം, ചിലർക്ക് കഞ്ഞി കഴിക്കാനാണ് താല്പര്യം, ചിലർക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാനാണ് താല്പര്യം. അങ്ങനെ ആണ് ഇത്. അപ്പോ ആളുകൾക്ക് ഇഷ്ടമുള്ള ഫുഡ് അവർ കഴിച്ചോട്ടെ, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ കഴിച്ചോളാം, അത്രേ ഉള്ളൂ. അതിൽ എന്താണ്, അതിലിപ്പോ ഞാൻ കഴിക്കുന്നതന്നെ എല്ലാവരും കഴിക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ചില വീഗൻ ആയിരിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിൽ വന്നിട്ട് അല്ലല്ല അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പൊ ഞാൻ ചോദിക്കാം, ഞാൻ വീഗൻ ആയിരിക്കും, ചിലപ്പോ മീറ്റ് എന്റെ മുമ്പൊന്നും കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആദ്യം പറയാം എന്റെ മുമ്പൊന്നും മീറ്റ് കഴിക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു സാധനമാണ്. അങ്ങനെയാണെങ്കിൽ പറ്റില്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് പിരിയാം, അത്രേ ഉള്ളു. അവിടെ നീ തിന്നരുത് എന്നല്ല പറയണത്. പ്രതീക്ഷ ഇവിടെ ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായി എനിക്ക്. ആ മനസ്സിലായി. എന്നാ വേറെ പുതിയ പറയുന്ന കേട്ടു. ഇവിടെ യു വി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഭാര്യയുമായിട്ടൊരു കോണ്ടാക്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ അവൾക്ക് വേറൊരു പുരുഷനുമായിട്ട്, അവളിപ്പോ യുക്തിവാദിയാണ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യന്തയാണ്, പക്ഷെ അവൾക്ക് അവളുടെ ആ ഒരു ഇത് അനുസരിച്ച് സമ്മതം ഉണ്ടെങ്കിൽ ആരുമായിട്ട് ബന്ധപ്പെടാമെന്നാണ്. അതുകൊണ്ട് ആ പ്രത്യയശാസ്ത്രം നീ കൊണ്ടുവരണം, പക്ഷെ ഈ കോൺട്രാക്ട് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇനി വേറെ ആയിട്ട് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞോടുകൂടി അവൾ തന്നെ ആ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് മാറി. അവൾ ആ പ്രത്യയശാസ്ത്രത്തിൽ പിന്നെ എങ്ങനെ നിൽക്കാൻ പറ്റുക? അത് ആ ഐഡിയോളജിയിൽ നിന്ന് പോയില്ലേ? അപ്പൊ അവളുടെ ഐഡിയോളജി തന്നെ മാറണം ഈ കോൺട്രാക്ട് നിലനിൽക്കണമെങ്കിൽ. ഇപ്പൊ ഇവ യു വി പറയുമ്പോ എന്താ പറയണത്, ഇസ്ലാമിനെ കളിയാക്കുന്നുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് വന്നപ്പോ യുവിക്ക് ഈ ഇതുപോലത്തെ കാര്യമാണ് ആവശ്യം. എന്ത്, അവളും ഈ ഞാനും ഇങ്ങനെ പോകണത് ശരിയല്ല. അത് കാരണം അവരൊരു ഒരാളുടെ ഒരു രണ്ടോ സ്ത്രീ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ, കുട്ടികളുണ്ടാവാൻ തീരുമാനിക്കും, ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം അത് വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഈ മതപരമായിട്ടുള്ള പ്രത്യയശാസ്ത്രം മതി എന്ന രീതിയിലേക്ക് വരുന്നത്. പിന്നെ ഈ പ്രത്യയശാസ്ത്രം എന്ത് നിലനിൽപ്പ പ്രതീക്ഷ? തെറ്റാണ് ഫോളോയിങ് പറഞ്ഞത്, തെറ്റാണ് ഫോളോയിങ് പറയുന്നത്. പ്രത്യയശാസ്ത്രത്തിന് എന്തോ എല്ലാവർക്കും പോയി സെക്സ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം, അല്ലെങ്കിൽ ഒരാളുമായിട്ട് ചെയ്യുന്ന പ്രത്യയശാസ്ത്രം, അതൊക്കെ മതത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളാണ്. മതം അങ്ങനെയാണ്, ഇങ്ങനെ ആയിരിക്കണം, നമ്മൾ സെക്സ് എങ്ങനെ ചെയ്യണം എന്നൊരു നിയമം പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്ലാമിലൊക്കെ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സെക്സ് ചെയ്യാൻ പാടുള്ളൂ, സെക്സ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, സെക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, കക്കൂസി പോകുമ്പോൾ എന്ത് ചെയ്യണം, കക്കൂസി ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മതത്തിലാണല്ലോ. നിയമമുണ്ട്, ഇതിൽ നിയമമല്ലല്ലോ, ഇടപെടല്ലേ, ഇടപെടല്ലേ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇങ്ങനെ എങ്ങനെ കുനിഞ്ഞിരിക്കണം, എങ്ങനെ എങ്ങോട്ട് തുപ്പണം, ഇങ്ങനെയൊക്കെ ഉള്ളത് മതത്തിന്റെ പ്രത്യേകത. നമ്മള് സ്വതന്ത്ര ഇന്ത്യകൾ പറയുന്ന അങ്ങനൊന്നും അല്ല. അങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു വര വരച്ചിട്ട് തളച്ചിടാൻ പറ്റത്തില്ല. പല ആളുകൾ പല രീതിയിലാണ്. ചില ആളുകൾ ഇതാണ് എന്താ പറയുന്നത്, മോണോഗമസ് ആണ്. അതായത് ഏക ഏക ഭാര്യ, ഏക ഒരു കുടുംബം, ഒരു മോണോഗമസ് റിലേഷൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ. ചില ആളുകൾ പോളിഗമസ് ആണ്, ചില ആളുകൾ പോളിയമറസ് ആണ്. പല രീതിയിലാണ് ആളുകൾ ഉള്ളത്. അപ്പൊ ഇവരെ എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളണമെങ്കിൽ ഒരു വര വരച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ആളുകൾ കുടുംബം ഉണ്ടാക്കുന്ന മുമ്പ് ആ കുടുംബം ഉണ്ടാക്കുന്നവർ തീരുമാനിക്കട്ടെ. ഇപ്പൊ യു വി ഒരു മോണോഗമസ് വ്യക്തിയാണെങ്കിൽ യു വി ഉണ്ടാക്കുന്ന കുടുംബത്തിൽ യു വി വയ്ക്കുന്ന എക്സ്പെക്ടേഷൻ കണ്ടീഷൻ എന്ന് വെച്ചാൽ, ഞാനൊരു മോണോഗമസ് റിലേഷനാണ് താല്പര്യപ്പെടുന്നത്. അപ്പൊ മോണോഗമസ് റിലേഷന് താല്പര്യപ്പെടുന്നവരുമായിട്ട് യു വി കുടുംബത്തിൽ ബന്ധത്തിൽ പോകേണ്ട ആവശ്യമുള്ളൂ.
ചില ആളുകൾ പോളിഗമസ് ആയിരിക്കും. ഇപ്പൊ ഞാൻ പോളിഗമസ് ആണെന്ന് അസ്യൂം ചെയ്യുക. അപ്പൊ ഞാൻ പറയും, ഞാൻ എന്റെ റിലേഷനിലുള്ള ആളുകളോട് പറയും ഞാൻ പോളിഗമസ് ആണ്, അപ്പൊ എനിക്ക് പോളിഗമസ് റിലേഷൻ ആണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു വര വരച്ചിട്ട് ഇതിലൂടെ പോകണം എന്നല്ല പറഞ്ഞേ. ഇവിടെ നമ്മൾ പറഞ്ഞത് ഓരോ ആളുകൾ ഓരോ രീതിയിലായതുകൊണ്ടും അവരവരവരുടെ രീതിയിലുള്ള കുടുംബസങ്കല്പങ്ങൾ ഉണ്ടായിക്കോട്ടെ, പലതരം കുടുംബസങ്കല്പങ്ങൾ ഉണ്ടായിരിക്കും, അത്രേ പറയുന്നുള്ളൂ. ഇത് മതം പോലെ, ഓ നീ സ്വതന്ത്ര ചിന്തന, അതുകൊണ്ട് നീ എന്തായാലും ഒരുപാട് സെക്സ് ചെയ്യണം, അപ്പൊ നീ ഒരുപാട് സെക്സ് ചെയ്യാതെ എന്നുമായിട്ട് കോൺട്രാക്ട് ഏർപ്പെട്ടു, അപ്പോഴത്തേക്കും നീ വെളി വരുമ്പോ കക്കൂസിൽ നിന്ന് വലത് കാലം വെച്ചല്ല വന്നെ, അപ്പൊ നീ ചെയ്തത് സുന്നത്ത്. ഞാൻ മനസ്സിലായി. ഇനിയാണ് നമ്മൾ ഇസ്ലാമിന്റെ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇസ്ലാമിനെ ഞാൻ പറയട്ടെ, ഇസ്ലാമിനെ പറയണത്, അതായത് ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അപ്പൊ ഞങ്ങൾ ഇവിടെ എന്ത് ചെയ്യാം, തലയിൽ തട്ടിട്ടാല് തട്ടിട്ടില്ലെങ്കിൽ വടച്ചോട്ടിടുന്ന കുറ്റം കിട്ടും, അപ്പൊ തട്ടിടണം. അതുപോലെ തന്നെ ഈ രൂപത്തില് വേറെയുള്ള ഇപ്പൊ കള്ള് കുടിക്കാൻ പാടില്ല, മറ്റേത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആണും പെണ്ണും തമ്മിൽ പറയട്ടെ, ഞങ്ങൾ ഇങ്ങനെ ഒരു വിവാഹ ബന്ധം ഏർപ്പെടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഭാര്യയെ തലയിൽ തട്ടണം, നിസ്കരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനിച്ചു, ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ വിവാഹം കഴിച്ചു. പിന്നെ ഞങ്ങൾ ഈ വിവാഹം കഴിച്ചിട്ട് ജീവിക്കുന്നതിൽ നിങ്ങൾ വന്നിട്ട് എന്തിനാണ് ആയ കണ്ടത്, അവളെ ചാക്കിൽ പൊതിഞ്ഞു കൊണ്ടു നടക്കുന്നു, ഇവന് നോക്കിയാൽ ഇവന് കള്ളു കുടിക്കാൻ പാടില്ല, എന്തൊരിതാണ് ഇവരുടെ മതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനെ കളിയാക്കണത്, ഞങ്ങൾ പരസ്പര കോൺടാക്ട് കൂടെ നടത്തി നിക്കാഹല്ലേ, അതിനെന്തിനാ നിങ്ങളെ അപ്പൊ കളിയാക്കണം, എന്തിനാ കളിയാക്കിയത്, പിന്നെ നിങ്ങൾ കളിയാക്കല്ലേ, മുസ്ലിം സ്ത്രീകളെ ചാക്കിൽ കെട്ടി നടത്തുന്നു പറയുന്നത്, ഞങ്ങൾ തീരുമാനിച്ചുണ്ടാക്കിയ കോൺട്രാക്ട് അല്ലേ അത്. നിങ്ങൾക്ക് പോളിഗമിയും പോളിഗമിയും ഒക്കെ ഇങ്ങനെ ആവാമെങ്കിൽ ഇത്രയും നേരം നീ നമ്മളോട് കാര്യങ്ങൾ ചോദിച്ചപ്പോ നമ്മൾ വളരെ സമാധാനത്തിന് മറുപടി പറഞ്ഞു, നിനക്ക് ഉത്തരം ഇല്ലാണ്ടായി തുടങ്ങിയ സമയത്ത് നീ ബഹളം വെച്ച് ഇനി നമ്മളാരെങ്കിലും താഴെ കിട്ടാ വഴിക്ക് അങ്ങ് ഓടി പോകാനാണ് നിന്റെ പരിപാടി, നീ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, അതൊന്ന് അടങ്ങിയിരിക്കുക. ഫോളോയിങ് ഇപ്പൊ ഞാൻ ഫോളോയിങ്ങിന്റെ നേരത്തെ ഉള്ള ചോദ്യത്തിന്റെ ഫോളോയിങ് അസംഷൻ തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഫോളോയിങ്ങിനെ ക്ലാരിഫൈ ചെയ്യുക. അതേമാതിരി തന്നെ ഫോളോയിങ് ഈ ചോദ്യത്തിലും ഈ ഫോളോയിങ് തെറ്റായ ഒരു അസംഷനാണ് എടുക്കുന്നത്. നമ്മൾ ഒരിക്കലും മതത്തിലുള്ള ആളുകൾ അവരുടെ സ്വന്തം താല്പര്യ പ്രകാരം എന്ത് ഡ്രസ്സ് ഇടുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഇവിടെ വിമർശിക്കുന്നത്. ഈ മതത്തിൽ നിന്ന് തന്നെ ഉള്ള ആളുകൾ, ആ മതത്തിൽ നിന്നുള്ള സ്ത്രീകളും ആ മതം വിട്ട സ്ത്രീകളും എന്നാണ് പറയുന്നത്, ഇത് ഞങ്ങളെ ഇങ്ങനെ നിർബന്ധിക്കുകയായിരുന്നു, ഈ മതത്തിൽ ഇങ്ങനെയാണ്, അതായത് നേരിട്ട ആളുകളാണെന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് ഈ മതം, ഈ മതത്തിൽ എനിക്ക് എന്റെ വസ്ത്രത്തിനുള്ള സ്വാതന്ത്ര്യം അല്ല ഉള്ളത്, നീ ഇങ്ങനാണ് എന്ന് പറഞ്ഞ എന്നെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്തത്, എനിക്ക് അങ്ങനെ എന്ത് പറഞ്ഞേ കല്യാണത്തിന് മാത്രമല്ല എന്റെ ജീവിതത്തിലും എന്റെ വളർച്ചയിലും എന്റെ അതായത് എന്റെ ഫാമിലി നിൽക്കുമ്പോഴും എന്റെ അച്ഛനും എന്റെ സഹോദരനും ഇവൻ എന്റെ സമൂഹം മുഴുവൻ ഇങ്ങനെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന സന്ദർഭങ്ങളിലാണ് നമ്മൾ പറഞ്ഞത് അങ്ങനെയുള്ള അടിച്ചേൽപ്പിക്കൽ തെറ്റാണ്. ചില സ്ത്രീകൾക്ക് ചിലപ്പോൾ തട്ടവിടുന്ന ഇഷ്ടമല്ലായിരിക്കും, തട്ടവിടുന്ന ഇടാൻ ഇഷ്ടമുള്ള സ്ത്രീകൾ ഉണ്ടായിരിക്കും, തട്ടവിടാൻ ഇഷ്ടമുള്ളവർ ഇഷ്ടം ഇട്ടോട്ടെ, തട്ടവിടാൻ താല്പര്യം ഇല്ലാത്തവർ ഇടണ്ട, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇസ്ലാമിന്റെ ഒരു കേസ് എടുക്കുക. ഇപ്പോ ഉദാഹരണത്തിന് ഒരാള് കപ്പിള് രണ്ടാള് രണ്ടുപേര് കല്യാണം കഴിക്കുന്നു, അവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ കേസ് അവിടെ എന്തുണ്ട്, സ്ത്രീക്ക് പുരുഷന് തുല്യമായ അവകാശം ഉണ്ട് ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാനും ഇതിനൊക്കെ. ഒരു പുരുഷൻ ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്നു, ആ പുരുഷൻ വേറൊരു ഗോത്രത്തിൽ പോയിട്ട് വീണ്ടും വേറൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നു, ആദ്യത്തെ പെണ്ണിനൊരു ഡിസഗ്രിമെന്റ് പോലും പറയാൻ കഴിയില്ല, എന്താണ് ആ വിവാഹത്തിന് താല്പര്യമില്ലെന്നോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പോലും പറയാനുള്ള അവകാശമില്ല. കാരണം എന്താ, അള്ളാഹു ഹലാലാക്കിയ സാധനം ഹറാമാക്കാൻ നീ ആര്, നാല് പേരെ വിവാഹം കഴിക്കാം, ഈ വിവാഹത്തിൽ നിന്ന് പുറത്തു പോവാൻ സ്ത്രീക്ക് അവകാശമില്ല ഇസ്ലാമില്, ഭർത്താവിന്റെ അനുവാദം കൂടാതെ ഇസ്ലാമിൽ അങ്ങനെ ഒരു അവകാശം പോലും ഇല്ല. ഇതാണ് വ്യത്യാസം. അയാൾ ഇനി നാല് കെട്ടിയാലും നാല് കെട്ടി പറഞ്ഞു മുഴുവനാക്കട്ടെ, ഈ വ്യത്യാസം എന്താ, അയാള് ഒന്നും കെട്ടി രണ്ടും കെട്ടി മൂന്നും കെട്ടി നാല് കെട്ടി, ഇവിടെ ഈ വ്യത്യാസം എന്താ, ഇവിടെ ഈ പറഞ്ഞ സ്ത്രീക്ക് വോയിസ് ഇല്ല, രണ്ടാമത്തെ സ്ത്രീക്കും വോയിസ് ഇല്ല, മൂന്നാമത്തെ സ്ത്രീക്കും വോയിസ് ഇല്ല, ഈ പുരുഷനും ഇപ്പൊ എന്തു ചെയ്യാം ഈ വിഷയത്തില്. ആ പറഞ്ഞു മുഴുവനാകട്ടെ, ഇവിടെ പറയുന്നതിന് മുമ്പ് എന്തിനാണ് ഈ ചാടി, ഒന്ന് മ്യൂട്ടേ, ഒന്ന് മ്യൂട്ട് ചെയ്യ. ആ ഓക്കെ, ഇനി ഈ പുരുഷനോ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ഇഷ്ടംപോലെ അവസരമുണ്ട്, അതാണ് വ്യത്യാസം. ഒരു സ്ത്രീക്ക് പുരുഷന്റെ അനുവാദമില്ലാതെ, അത് തൊലാക്കാണെങ്കിലും കുലാണെങ്കിലും എന്തില്ല, അവകാശമില്ല. ഇവിടെ ഇന്ത്യയിൽ എന്നിട്ട് പ്രത്യേക നിയമം ഉണ്ടാക്കേണ്ടി വന്നു, ഫസഹ് എന്ന് പറഞ്ഞ നിയമം പ്രത്യേകം ഉണ്ടാക്കേണ്ടി വന്നു, ആ നിയമത്തിൽ പോലും നാല് വർഷം നാലര കൊല്ലം ഭർത്താവിനെ കാണാതാവണം, മിസ്സിംഗ് ആവണം, എന്നാ മാത്രമേ വിവാഹമോചനം ചെയ്യാൻ പറ്റുള്ളൂ. ഈ മത ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളിലും മാത്രം കോടതി മുഖേന, ഇന്ത്യയിലെ കോടതി മുഖേന മാത്രമേ വിവാഹമോചനം ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ ഇസ്ലാമിന്റെ നിയമപ്രകാരം എന്തെങ്കിലും അധികം ഒന്ന് മ്യൂട്ട് ചെയ്യ്,
ഇസ്ലാമിന്റെ ഈ പറഞ്ഞ വ്യക്തി എത്ര പെണ്ണ് കിട്ടിയാലും, നാല് പെണ്ണ് കിട്ടി, ഈ ആദ്യത്തെ പെണ്ണിനെ ഒഴിവാക്കണമെങ്കിൽ തൊലാക്ക് ചെല്ലുന്നു, ഒന്നും രണ്ടും മൂന്നും ചെല്ലുന്നു, എന്നിട്ട് വീണ്ടും കെട്ടുന്നു. അങ്ങനെ മുഹമ്മദിന്റെ കൊച്ചുമകൻ, മുഹമ്മദിന്റെ മകളുടെ മകൻ 200-ലധികം 300-ലധികം പെണ്ണ് കെട്ടിക്കണെന്നാ പറഞ്ഞത് ഈ പറഞ്ഞ ഈ മുഹമ്മദിന്റെ കൊച്ചുമകൻ. ഇത് ഒരു സമയം നാലെണ്ണം വെക്കും, എന്നിട്ട് ഒന്നിന് മൊഴിയല്ലും, എന്നിട്ട് അടുത്തതിനെ കെട്ടും, എന്നിട്ട് ഒന്നിന് മൊഴിയല്ലും, എന്നിട്ട് അടുത്തതിനെ കെട്ടും, ഒന്നിന് മൊഴിയല്ലോ, അടുത്ത് നാലെണ്ണം ഒരേ സമയം. അത് ഇഷ്ടംപോലെ കോൺക്യുബൈൻ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന പ്രവാഹന്റെ കൊച്ചുമോഹനെ പറ്റിയിട്ട് ഒരു പണ്ഡിതൻ പറഞ്ഞത് മുഹമ്മദുമായിട്ട് ഏറ്റവും യോജിക്കുന്ന ആളാണ് ഹുസൈൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാലുചോക്കു മഹത്തായ സംസ്കാരം. ഈ ഒരു സംസ്കാരം വെച്ചിട്ടാണ് ആരാണ് തട്ടിയത്? ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ